കുഞ്ഞോളെ അതെന്ത് മണ്ണി കിടക്കണേ? ചൂടെടുക്കണുണ്ടാ? അയ്യോ മണ്ണില്ല, അപ്പടി മണ്ണായില്ല. കല്യാണത്തിന് പോണ്ടേ? അപ്പം മണ്ണ് കുളിക്കണ്ടേ? കുഞ്ഞിന് കുളിക്കണ്ടേ? കുളിക്കണ്ടേ? മണ്ണി കിടന്ന് മറിയണ്. ഉറക്കം വന്നുണ്ടാ? ഓ കുഞ്ഞിന് ഉറക്കം വന്നുണ്ടാ? അച്ചോ മണ്ണിൽ കിടന്ന് മടിയില്ലേ? ഇതേ മേത്തൊക്കെ മണ്ണ് ഉറുമ്പുണ്ടാ? കുഞ്ഞിൻ്റെ മേത്ത് ഉറുമ്പുണ്ടാ? അച്ചോ അതിനെ മണ്ണിൽ കിടന്ന് മടിയണേ അച്ഛൻ്റെ മോള്. കുഞ്ഞോളെ ചൂടെടുക്കണുണ്ടോടി? ചൂടെടുക്കണ്ട മോന്? കുഞ്ഞുട്ടിയെ ചൂടെടുക്കണുണ്ടാ? അതോഞ്ഞോ ചൂടെടുക്കണുണ്ടാ? അച്ഛോ ഞാൻ അങ്ങോട്ട് മഞ്ഞു, ഇങ്ങോട്ട് മരിഞ്ഞു, ഇങ്ങോട്ട് മരി, അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് മഞ്ഞി അതന്നെ. അമ്മോ അതൊക്കെ മതിയായിച്ചേ. ലൂത്ത് കുഞ്ഞുട്ടിയാ, ഡിപ്പിൻ്റെ കുഞ്ഞിനാ. ഏ മരി, അങ്ങോട്ട് മറിഞ്ഞു, ഇങ്ങോട്ട് മറിഞ്ഞു, ഇങ്ങോട്ട് മറി, അങ്ങോട്ട് മറിഞ്ഞു, ഇങ്ങോട്ട് മറിഞ്ഞു. അയ്യോ മേലൊക്കെ നോക്കിയാൻ ചെളി. ഷോ കുളിക്കാം നമുക്ക്? കുളിക്കാടാ, കുളിക്കാം. കുഞ്ഞോളെ കുളിക്കാം നമുക്ക്? ചൂടെടുക്കണ്ട മോന്? ഉവ്വാ ചൂടെടുക്കണ്ട? കുഞ്ഞുട്ടിയെ ചൂടെടുക്കണ്ടോടി? ചൂടെടുക്കണുണ്ടോ മോന്? കുളിക്കാം നമുക്ക്? കുഞ്ഞി കുളിക്കാം അങ്ങ് വായോ? കുളിക്കാട്ടാ, ചൂട് പോകട്ടാ കുഞ്ഞിനെ. കുളിക്കുമ്പോളേ ചൂടൊക്കെ പോകട്ടാ. ഉറക്കം വന്നിട്ട് കണ്ണും കണ്ടുകൂടാ. എപ്പോ കിടക്കണം പിന്നെ കിടന്ന് പറയുന്നു. ഉന്തൂത്തും മടിച്ചില്ല കുഞ്ഞ. ഇങ്ങോട്ട് പടിഞ്ഞു പിന്നെ കുളിക്കാൻ പോവാ.